ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഗാന്ധിജിയെക്കുറിച്ച് ഉള്ള കുറച്ച് വിശേഷണങ്ങൾ നോക്കിയാലോ. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിൽ. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിൽ. ഗാന്ധിജി ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് ആദ്യം വിശേഷിപ്പിച്ചത് നേതാജി. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് ആദ്യം വിശേഷിപ്പിച്ചത് നേതാജി. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ലോർഡ് ഇർവിൻ. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ലോർഡ് ഇർവിൻ. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ കിൻഡർ ഗാർഡൻ സ്റ്റേജ് എന്ന് വിളിപ്പിച്ചത് ലോർഡ് ബ്രെയിൽസ്ഫോർഡാണ്. കിൻഡർ ഗാർഡൻ സ്റ്റേജ് എന്തിനെയാണ് ദണ്ഡിയാത്രയെ കിൻഡർ ഗാർഡൻ സ്റ്റേജ് എന്ന് വിശേഷിപ്പിച്ചത് ലോർഡ് ബ്രെയിൽസ്ഫോർഡ്. ഗാന്ധിജി വെറുമൊരു മനുഷ്യനല്ല, ഒരു പ്രതിഭാസമാണ്. നന്മ ഇത്രയേറെ ഉണ്ടാകുന്നത് അപകടമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നുവെന്ന് അഭിപ്രായപ്പെട്ടത് ജോർജ് ബെർണാഡ് ഷാ. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃകയാണ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ.